Hi friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു DIY സൊല്യൂഷൻ വെച്ചിട്ട് മൈക്രോവേവ് ഓവൻ ക്ലീൻ ചെയ്യാനുള്ള ഒരു ഈസി മെത്തേഡാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇപ്പോൾ ലോക്ക്ഡൗൺ ഒക്കെ വന്നതിന് ശേഷം ഒരുപാട് പേര് ഓവൻ വെച്ചിട്ട് കേക്കും അതുപോലെ തന്നെ ചിക്കൻ വെച്ചിട്ടുള്ള റെസിപ്പീസും ഒക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ ഓവനിലൊരു ബാഡ് സ്മെല്ലാണ്. അപ്പോൾ അത് എങ്ങനെയാണ് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യുന്നതെന്ന് പലർക്കും അറിയത്തില്ല. അപ്പോൾ അവർക്ക് യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കുക്ക്വർക്സ് എന്നുള്ളൊരു ബ്രാൻഡിൻ്റെ ആണ് കേട്ടോ. ഇത് കേരളത്തിൽ അവൈലബിൾ ആണോ എന്ന് എനിക്കറിയത്തില്ല. ഇത് ഞാൻ പുറത്തുനിന്ന് വാങ്ങിയതാണ്. ഇത് നല്ലൊരു കമ്പനിയാണ് കേട്ടോ. ഇത്രയും നാളായിട്ട് എനിക്ക് യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടായിട്ടില്ല. 12 വർഷമാവുന്നു ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. പിന്നെ ഞാൻ ഓവൻ അങ്ങനെ അങ്ങ് യൂസ് ചെയ്യുന്ന ഒരാളല്ല. ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം മസ്റ്റായിട്ട് ഇത് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഞാനിത് വല്ലപ്പോഴും മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെ ക്ലീനിങ്ങും അങ്ങനെ വല്ലപ്പോഴും മാത്രമേ ചെയ്യാറുള്ളൂ. ഓവൻ ഓരോ കുക്കിങ്ങിന് ശേഷവും നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ ഫുഡ് പാർട്ടിക്കിൾസ് ഒക്കെ പറ്റി പിടിച്ചിരുന്നിട്ട് നമുക്ക് ഫുഡ് പോയ്സൺ ഉണ്ടാവാനായിട്ടൊക്കെ ഉള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ക്ലീനിങ്ങിനായിട്ടൊരു DIY സൊല്യൂഷൻ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അതിനായിട്ടൊരു മൈക്രോവേവ് സേഫ് ആയിട്ടുള്ളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ സാധാരണ പച്ചവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു അര നാരങ്ങയുടെ ജ്യൂസ് കൂടി ചേർത്ത് കൊടുക്കുവാണ്. നാരങ്ങ എത്ര വേണമെങ്കിലും എടുക്കാൻ പ്രത്യേകിച്ച് അളവൊന്നുമില്ല. മിനിമം ഒരു അര നാരങ്ങയെങ്കിലും എടുക്കണം, അത്രയേ ഉള്ളൂ. എന്നിട്ട് ഞാൻ ആ തോട് മലയ്ക്ക് തന്നെ ഇട്ട് കൊടുക്കുവാണ്. ഇനി ഞാനിത് ഓവനകത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഒരു 540 ആണ് പവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ടൈമർ ഒരു 1 മിനിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് 1 മിനിറ്റ് ആകുമ്പോൾ അലാറം അടിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ 1 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അലാറമൊക്കെ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇത് തുറക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നാരങ്ങയുടെ സ്മെല്ലാണ് അടിക്കുന്നത്. ഈ നാരങ്ങ എന്ന് പറയുന്നത് നല്ലൊരു ആൻറ്റി ബാക്ടീരിയലാണ്. എന്തെങ്കിലുമൊക്കെ ബാക്ടീരിയാസ് ഇതിനകത്തുണ്ടെങ്കിൽ ഈ സമയം നശിച്ച് പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നല്ല ചൂടാണ് കേട്ടോ. നമ്മളിത് എടുക്കാൻ സമയത്ത് ഒരു തുണി വെച്ചിട്ടുണ്ട് എടുക്കാനായിട്ടും, അല്ലെങ്കിൽ കൈ പൊള്ളാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇനി ഞാൻ ഇതിനകത്തുള്ള റിങ്ങും ഈ പ്ലേറ്റും ഒക്കെ എടുത്ത് മാറ്റുവാണ്. ഇതെല്ലാം ഓവനിലും ഉണ്ടാവും കേട്ടോ, ഈ ഒരു റിങ്ങും പ്ലേറ്റും. അപ്പോൾ ഇത് സാധാരണ ഡിഷ് വാഷ് ലിക്വിഡ് വെച്ചിട്ട് തന്നെ ഞാനൊന്ന് വാഷ് ചെയ്തെടുക്കുവാണ്. അതിനുശേഷം ഒന്ന് വെള്ളം മറന്നു പോകാനായിട്ടും വെച്ച് കൊടുക്കും. ഇപ്പോൾ അതൊക്കെ വാഷ് ചെയ്ത് വെള്ളം മറന്നു പോകാനായിട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ അകഭാഗം നല്ലതുപോലെ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുവാണ്. ഇതിൻ്റെ അകഭാഗത്ത് നല്ലതുപോലെ ചൂടായിട്ട് വേപ്പറൊക്കെ വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് ക്ലീനായിട്ട് കിട്ടും. എന്തെങ്കിലുമൊക്കെ അഴുക്കോ എണ്ണമയോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് നല്ലതുപോലെ പോയി കിട്ടും. ഇതിപ്പോൾ കണ്ടില്ല, അഴുക്കൊക്കെ നല്ല രീതിയിൽ ടിഷ്യൂ പേപ്പറിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ടിഷ്യൂ പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു മൈക്രോ ഫൈബറിൻ്റെ തുണി വെച്ചിട്ട് തുടച്ചു കൊടുത്താൽ നല്ല രീതിയിൽ അഴുക്കൊക്കെ പോകും കേട്ടോ. ഞാനൊരു ഷൈനിങ്ങിന് വേണ്ടിയിട്ട് പുറഭാഗത്ത് ഒരു നാരങ്ങയുടെ തോട് ചുറ്റൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേറൊന്നും വെച്ചിട്ട് ഇതിൽ മിക്സ് ചെയ്യേണ്ട കാര്യമല്ല കേട്ടോ. ഈ നാരങ്ങയുടെ തോട് തന്നെ മതിയാവും. ഇത് ഷൈനിങ് കിട്ടാനും നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും ബാക്ടീരിയാസ് ഒക്കെ പുറഭാഗത്ത് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നശിച്ച് പോകാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വിടും കേട്ടോ. അതിനുശേഷം ഒരു കോട്ട തുണിച്ചിട്ട് നല്ലതുപോലെ തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വേറെ വെള്ളമൊന്നും മിക്സ് ചെയ്തിട്ട് തുടയ്ക്കേണ്ട കാര്യമൊന്നും ഇല്ല കേട്ടോ. ഇങ്ങനെയൊന്ന് തുടച്ചാൽ മാത്രമായി നല്ലതുപോലെ ഇത് വൃത്തിയായി കിട്ടും. ഇപ്പോൾ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നേരത്തെ നമ്മൾ എടുത്ത് മാറ്റിയ റിങ്ങും പ്ലേറ്റും ഒക്കെ ഇതിനകത്തൊക്കെ വെച്ച് കൊടുക്കുവാണ്. നല്ലതുപോലെ ഉണക്കിയിട്ട് വേണം കേട്ടോ വെച്ച് കൊടുക്കാനായിട്ട്. വെള്ളം എറുപ്പമൊന്നും ഇല്ലാതെ തന്നെ വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ കണ്ണിൻ്റെ അകഭാഗം ഞാൻ കാണിച്ചിട്ട് നല്ല രീതിയിൽ ക്ലീൻ ആയിട്ടുണ്ട്. ഒട്ടും തന്നെ അഴുക്കോ എണ്ണമയോ ഒന്നുമില്ല കേട്ടോ. ഇതുപോലെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം എപ്പോഴും ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. എപ്പോഴും യൂസ് ചെയ്യുന്നവരാണെങ്കിൽ കേട്ടോ. വല്ലപ്പോഴും യൂസ് ചെയ്യുന്നവരാണെങ്കിൽ കുക്കിങ്ങിന് മുന്നേ ആയിട്ട് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്താൽ മാത്രം മതിയാവും. ക്ലീനിങ്ങിന് ശേഷം ഇതിൻ്റെ ഡോർ ഒരു 10 മിനിറ്റോളം തുറന്നിട്ടിരിക്കാൻ നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെ ഇട്ടിരിക്കുവാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബാഡ് സ്മെൽ അതിനകത്ത് പോവാൻ നിൽക്കുവാണെങ്കിൽ അതൊന്ന് പോയി കിട്ടും. നമ്മൾ ഓരോ കുക്കിങ്ങിന് ശേഷം ഇതുപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രം വീണ്ടും യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇതിനകത്ത് കുഞ്ഞു കുഞ്ഞു ഹോൾസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് എണ്ണമയോ ഒക്കെ ഇതിനകത്ത് പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ നമ്മൾ വീണ്ടും കുക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഇലക്ട്രിസിറ്റി യൂസ് ചെയ്യേണ്ടതായിട്ടും വരും. അപ്പോൾ നമ്മളിതുപോലെ ക്ലീൻ ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഇലക്ട്രിസിറ്റി ഒരുപാട് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ.